നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൗണ്ട്. ഇന്നിവിടെ ചുഴലിക്കാറ്റിൻ്റെ വാണിംഗ് ഉണ്ട്, ഒരു ടൊർണാഡോ വാണിംഗ് ഉണ്ട്. മൊബൈലിൽ വന്നിട്ടുണ്ട്. എന്താ കാണിക്കാം, കണ്ടില്ലേ? ഇത് ടൊർണാഡോ വാണിംഗിനെ കുറിച്ചുള്ള ചുഴലിക്കാറ്റ് അടിക്കുമെന്നുള്ളൊരു വാണിംഗ് ആണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് മറന്നുപോയി പറഞ്ഞു വന്നേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ലോക്ക്ഡൗണിന് ശേഷം ആദ്യമായിട്ട് ജിമ്മിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. നമുക്കെന്തായാലും ജിമ്മിലോട്ട് പോകാം. ഇവിടെ നല്ല മഴയാണ്, ഇടിവെട്ടും മഴയൊക്കെ ആണ് ലക്ഷണം. അപ്പോൾ നമുക്ക് ടൊർണാഡോയ്ക്ക് മുന്നേ നമുക്ക് പോയി കുറച്ച് മസിൽ വരിപ്പിക്കാം. മഴ തുടങ്ങി, ഭയങ്കര മഴ. വെറും മഴ മാത്രമല്ല, നല്ല ഇടിയുണ്ട്, ഇടിവെട്ടി മഴയാണ്. അയ്യോ, ഞാൻ പോയിട്ട് വരാം, നല്ല മഴ. നല്ല വെടിക്കെട്ട് മഴ, ഒന്നും പറയണ്ട. ശരിക്കും ഇവിടെ ജി ടി എയില്, അതായത് ഒണ്ടാരിയോയില് സ്റ്റേജ് 3 ഓപ്പൺ ആയി. കാര്യം ഇവിടെ കോവിഡ് കാരണം ഇവ ഗ്രാജുവലി ആയിരുന്നു ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്, എക്കണോമിയും പിന്നെ ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ ഇപ്പൊ സ്റ്റേജ് 3 ആയി. സ്റ്റേജ് 3 പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ബിസിനസ്സും ഓപ്പൺ ആയി. പിന്നെ പക്ഷെ ഗ്യാതറിങ്ങിന് മാത്രം ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്, ഇൻഡോറിൽ 50 പീപ്പിൾ, ഔട്ട്ഡോറിൽ 100 പേര്. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്റ്റേജ് 3 റെസ്ട്രിക്ഷൻസ്. അപ്പോൾ ജിമ്മും എല്ലാം ഓപ്പണായി, ജിം കഴിഞ്ഞ ആഴ്ച ഓപ്പണായി. അപ്പോൾ ജിമ്മിൽ പോകാമെന്ന് വിചാരിച്ചു ഈ ആഴ്ച തൊട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജിമ്മിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലായിരുന്നു മറ്റേ ഒരു എമർജൻസി അലേർട്ട്, ഈ ടൊർണാഡോയുടെ എമർജൻസി അലേർട്ട്. അത് ഈ ടൊർണാഡോയ്ക്ക് മാത്രമല്ല ഈ എമർജൻസി അലേർട്ട് ഇവിടെ കാനഡയിൽ വരുന്നത്, നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ കിട്ടും. ഏത് കാരിയേഴ്സ് ആണെങ്കിലും എല്ലാവരുടെയും മൊബൈലിൽ കിട്ടും. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു സിസ്റ്റമാണത്. എസ്പെഷ്യലി ഇത് മെയിനായിട്ടും വരുന്നത് ഇപ്പോൾ കുട്ടികളെ മിസ്സാവുകയാണെങ്കിൽ, അതിന് ആംബർ അലേർട്ട് എന്നാണ് പറയുന്നത്. അതിന് പിന്നിൽ എന്തോ ഒരു കഥയുണ്ടെന്ന് തോന്നുന്നു. ഇത് ആംബർ എന്ന പേരുള്ള ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞപ്പോൾ അന്ന് മുതലാണ് ഇത് ഇംപ്ലിമെൻ്റ് ആയതെന്നാണ് ഞാൻ കേട്ടത്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളെ മിസ്സാവുകയാണ് അല്ലെങ്കിൽ കുട്ടികളെ ചിലപ്പോൾ കാണാതാവുകയാണ്, അപ്പോൾ ആ സമയത്താണ് മെയിനായിട്ടും ഈ ആംബർ അലേർട്ട് വരുന്നത്. അപ്പോൾ അത് എല്ലാവരുടെയും ഫോണിൽ ഒരേ സമയത്ത് വരും. അപ്പോൾ അത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി എളുപ്പമാണ്. അപ്പോൾ ഇതുപോലുള്ള എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നൊരു അലേർട്ടാണിത്. ഇപ്പോൾ ടൊർണാഡോ വരുന്നു, അപ്പോൾ അതിനെ ഒന്ന് എല്ലാവരെയും അലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എമർജൻസി അലേർട്ട് ഇന്ന് വന്നത്. ഞാനിവിടെ ജിമ്മിൻ്റെ ഫ്രണ്ടിലെത്തി, പക്ഷെ നല്ല മഴയായതുകൊണ്ട് എനിക്ക് ജിമ്മിൻ്റെ ഫ്രണ്ട് വശം കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നോക്കട്ടെ, ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് നിമിഷം വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതുകൊണ്ടാണ് ഈ ആഴ്ചത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി ലാസ്റ്റ് നിമിഷം ഇറക്കിക്കൊണ്ടുള്ള പ്രശ്നമാണ്. ഞാൻ നോക്കട്ടെ ഫ്രണ്ട് സൈഡ് വ്യൂ കാണാൻ പറ്റുമോ എന്ന്. പിന്നെ ഗോപ്രോ ആയതുകൊണ്ട് വെള്ളം വീണാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ തന്നെ എല്ലെ ഫിറ്റ്നസ്, ഇതാണ് ജിമ്മ് എല്ലെ ഫിറ്റ്നസ്. ഓടട്ടെ ഓടട്ടെ. ഇതാണ് ജിമ്മിൻ്റെ ഉൾവശം. ഇത് എല്ലെ ഫിറ്റ്നസ്. ഇത് അമേരിക്കൻ ബേസ്ഡ് ജിമ്മാണ്, ലോസ് ആഞ്ചൽസ് ബേസ്ഡ്. മീൻ എല്ലെ എന്ന് വെച്ചാൽ ലോസ് ആഞ്ചൽസ് ആണെന്ന് എനിക്ക് തോന്നുന്നു, ലോസ് ആഞ്ചൽസ് ഫിറ്റ്നസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നേരത്തെ പോയിക്കൊണ്ടിരുന്ന ജിം ഇതല്ലായിരുന്നു, ഒരു ഗുഡ് ലൈഫ് ഫിറ്റ്നസ് ജിമ്മായിരുന്നു. അതാണ് അതിൻ്റെ ബാഗാണ് ഇതൊക്കെ. ശരിക്കും ഗുഡ് ലൈഫാണ് കാനഡയിലെ തന്നെ ഏറ്റവും വലിയ ജിം ചെയിൻ എന്ന് പറയുന്ന ഗുഡ് ലൈഫാണ്. ആദ്യം ഞാൻ അവിടെ പോയിക്കൊണ്ടിരുന്നത്, പിന്നെ എനിക്കിവിടെ എല്ലയിൽ നല്ലൊരു ഡീൽ കിട്ടി, മെമ്പർഷിപ്പിന് നല്ലൊരു ഡീൽ കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. നമുക്ക് ഇതുപോലൊരു ബോട്ടിൽ തന്നിട്ടുണ്ട് ഇവിടെ, ഇത് സാനിറ്റൈസറാണ്. അപ്പോൾ ഇത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നും ശേഷവും ഇത് വെച്ച് എല്ലാ മെഷീനും ക്ലീൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ പേപ്പർ ടവൽ ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ ചില മെഷീൻസ് ഒക്കെ നോട്ട് ഇൻ സർവീസ് ആണ്. അവര് സോഷ്യൽ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. എല്ലാം ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ. നമ്മൾ ഈ ഡമ്പിൽ വരെ പിടിക്കുന്ന ഡമ്പിൽ വരെ ക്ലീൻ ശരിക്കും നമ്മൾ സാധാരണ വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാൾ ഒത്തിരി സമയം പോകുന്നില്ല. ഇരുന്ന് വെച്ചിട്ട് എല്ലായിടത്തും തുടച്ച് വരുമ്പോഴത്തേക്കും തന്നെ ഒരു സമയമാവും. ആ പിന്നെ ഇപ്പം 4 മാസത്തിന് ശേഷമാണ് ജിമ്മി വന്നത്. അതിൻ്റെ ഒരു മടിയുണ്ട് ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ. ഇന്ന് എന്തായാലും കുറച്ചേ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി നാളെ തൊട്ടോ അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ടോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഇനി ശരിക്കും ആൾക്കഹോള് തന്നെയാണോ ദൈവത്തിനറിയാം. എന്തായാലും ഞാൻ എല്ലായിടത്തും അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ. ഇപ്പോൾ ഇങ്ങനെയാണ് എല്ലാ ജിമ്മിലും. നമുക്ക് എനിക്ക് ഗുഡ് ലൈഫിൽ എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാവർക്കും ഒരു 50 കുപ്പി അവരവിടെ വെച്ചിരിക്കും. ആ 50 കുപ്പി, അതായത് ഒരു സമയത്ത് 50 പേരെ പറ്റുള്ളൂ. 50 പേര് കുപ്പിയും കൊണ്ട് അകത്ത് വരിക. അവർ ഉപയോഗിക്കുന്ന മെഷീൻസ് എല്ലാം ബിഫോർ ആൻഡ് ആഫ്റ്റർ ക്ലീൻ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, പോവാം. ഇതാണ് പരിപാടി. പിന്നെ മാസ്ക്, വർക്കൗട്ട് ചെയ്യുമ്പോൾ മാസ്ക് മാൻഡേറ്ററി ആണ്. ഞാൻ മാസ്ക് വെക്കാത്തതിൽ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് എനിക്ക് എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ആസ്മയുണ്ട്. അതായത് ഒത്തിരി സ്ട്രണവേഴ്സ് ആയിട്ട് ഒത്തിരി വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ശ്വാസം കിട്ടത്തില്ല ചില സമയത്ത്, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ മാസ്ക് കൂടെ വെച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ മെയിനായിട്ടും വർക്കൗട്ട് ചെയ്യുമ്പോൾ മാസ്ക് വെക്കാത്തത്. ഇവിടെ ചേഞ്ചിങ് റൂം ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. ഇപ്പുറത്തെ വുമൻ്റെ, ഇപ്പുറത്തെ മെയിനിൻ്റെ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ലോക്കർ സർവീസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഇതൊന്നും അവർ തുറന്നിട്ടില്ല. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, വലിയൊരു സ്വിമ്മിംഗ് പൂളാണ്. പക്ഷേ ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയപ്പോൾ നല്ല മഴയായിരുന്നു, ഇപ്പോൾ തിരിച്ചു വന്നപ്പോൾ നല്ല വെയിൽ, കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ശരിക്കും ഇതിൻ്റെ ഫ്രണ്ട് വശം കാണിക്കാൻ പറ്റിയില്ല. അതാ ഇതാണ് എല്ലാ ഫിറ്റ്നസിൻ്റെ ഫ്രണ്ട്. 4 മാസത്തിന് ശേഷമുള്ള വർക്കൗട്ട് ഒക്കെ കഴിഞ്ഞപ്പോൾ വെച്ച് സുഖമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ചേ ചെയ്തുള്ളൂ, ഒത്തിരി നാളിന് ശേഷം ആയതുകൊണ്ട്. പിന്നെ ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തൊരു വർക്കൗട്ടും കൂടെ ആണ്. നാളെ തൊട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണം. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ കൂടുതൽ സമയം എടുക്കും. നമ്മൾ ഫുൾ ക്ലീൻ ചെയ്ത് നല്ല കെയർഫുള്ളായിട്ട് വേണം അതെല്ലാം ചെയ്യാൻ. പിന്നെ അധികം ആളില്ല, 50 പേരെ ഒരു സമയത്ത് അവർ അലോ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്പേസും ഇഷ്ടംപോലെ സ്പേസും മെഷീൻസും എല്ലാം കിട്ടും. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് 50 പേരുണ്ടെങ്കിൽ നമ്മൾ വെളിയിൽ വെയിറ്റ് ചെയ്യണം, നമുക്ക് നമ്മുടെ സ്ലോട്ട് കിട്ടാൻ വേണ്ടി. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അല്ലാതെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. പക്ഷേ എപ്പോഴും കൈയും നല്ല ക്ലീൻ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻസും എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണം എപ്പോഴും, എന്നിട്ടേ വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഞാനിതായാലും ഇറങ്ങി. ഞാൻ ഇനി വീട്ടിൽ പോകുന്നതിന് എനിക്കിവിടെ ഫ്രഷ് കോയിൽ കയറണം. ഇവിടെ നമ്മുടെ ഒരു ഗ്രോസറി സ്റ്റോറാണ്, സൂപ്പർ മാർക്കറ്റാണ്. അവിടെ കയറി 2 സാധനങ്ങൾ വാങ്ങിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം.
ഞാൻ ഫ്രഷ് കോയിൽ പോകാൻ വിചാരിച്ചു, പക്ഷേ ഫ്രഷ് കോയിൽ പോയില്ല. കാര്യം ഈ ജിമ്മിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ആംബിൾ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെയാണ് എൽ എ ഫിറ്റ്നസ് ആ സൈഡിൽ, ഇവിടെ ആംബിൾ ഫുഡ് മാർക്കറ്റ്. ഇത് ചൈനീസ് സൂപ്പർ മാർക്കറ്റ് ആണ്, അപ്പോൾ എനിക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട, തൽക്കാലം ഇവിടെ പോയി നോക്കാം. ഇതാണ് ആംബിൾ സൂപ്പർ മാർക്കറ്റ്. വലിയ സൂപ്പർ മാർക്കറ്റാണ്, ചൈനീസ് സ്റ്റോറാണ് മെയിനായിട്ട്. ഇവിടെ നല്ല മീനും മറ്റ് സാധനങ്ങളൊക്കെ കിട്ടും, സീ ഫുഡ്സ് ഒക്കെ നല്ല നല്ല സാധനങ്ങൾ കിട്ടും. ചക്ക ഉണ്ടായിരിക്കണേ, ചക്കയുടെ നല്ല മണം. എനിക്ക് എന്തായാലും രണ്ട് പഴം മതി, ഞാൻ പഴം രണ്ട് പഴം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതാണ് ഇതാണ് തേങ്ങ. തേങ്ങ നല്ല പൊതിഞ്ഞ് റാപ്പ് ചെയ്ത തേങ്ങയാണ്. ഇത് വരുന്നത് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ നിന്നാണ് തേങ്ങ വരുന്നത്. ഇവിടാണ് സീ ഫുഡ്സ്. സീ ഫുഡ്സിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെ ഉണ്ട് ഇവിടെ. ഇത് കക്കയാണ്, കക്ക കല്ലുമ്മക്കായും കക്കയും എല്ലാം കൂടെ. നമുക്കിങ്ങനെ ഇങ്ങനെ കോരിയെടുത്ത് നോക്കാം. ഇവിടെ പലതരം വെറൈറ്റി സാധനങ്ങൾ കാണാൻ പറ്റും. ഇതുണ്ട് പോർക്കിൻ്റെ കുടല്, പിന്നെ ബീഫിൻ്റെ സ്കിന്ന്. ഇതുണ്ട് ഈ സാധനം, ഇത് ബീഫിൻ്റെ നാക്കാണ്, പശുവിൻ്റെയോ കാളയുടെയോ എന്തോ നാക്കാണ് ഈ സാധനം. ഇതെല്ലാം ഫ്രോസൺ ആണ്. പക്ഷെ പന്നിയുടെ ചെവി, പോർക്ക് ഇയർ, ഇങ്ങനെ പല പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇവിടെ. പണിവാളി, ഞാൻ പഴവും ചിക്കനും വാങ്ങിക്കാൻ വേണ്ടി ചെന്നത്. രണ്ട് പഴവും ചിക്കനും വാങ്ങിച്ച് അവിടെ ബില്ലിങ്ങിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് പേഴ്സ് എടുത്തില്ല. പേഴ്സ് ഞാൻ ശരിക്കും എടുത്തില്ല, വീട്ടിൽ വെച്ചിരിക്കുക, കാറിലും ഇല്ല. ഇനി വീട്ടിൽ ചെന്ന് പേഴ്സ് എടുത്തിട്ട് വേണം പോയി സാധനം വാങ്ങിക്കാൻ. ഇതെൻ്റെ സ്ഥിര പരിപാടിയാണ്, ഒന്നുകിൽ ക്യാമറയ്ക്ക് മെമ്മറി കാർഡ് എടുക്കത്തില്ല, അല്ലെങ്കിൽ പേഴ്സ് എടുക്കത്തില്ല. ഇതെൻ്റെ സ്ഥിര പരിപാടി. ആ വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പം ചിലർ ഒരു സംശയം ഉണ്ടോ, ഞാൻ ഈ വർക്കൗട്ട് മാത്രമേ ഉള്ളൂ, അതിൻ്റെ കൂടെ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എല്ലാം വല്ലതും കഴിക്കുന്നുണ്ടോ എന്ന്? ഞാൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നുണ്ട്. ഞാൻ ഈ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി അന്ന് തൊട്ട് കഴിക്കുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലമായി ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്, 2010 തൊട്ടാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ 10 കൊല്ലമായിട്ട് ഞാൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നുണ്ട്. ഇതാ ഇതാണ് ഞാൻ കഴിക്കുന്ന സപ്ലിമെൻറ്റ്സ്, ഓൺ ന്യൂട്രീഷൻ്റെ വേ പ്രോട്ടീൻ. ഇത് മാത്രമല്ല, ഇവിടെ കാനഡയിൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി സാധനങ്ങൾ കിട്ടും. നല്ല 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 ക്വാളിറ്റി വേ പ്രോട്ടീൻ പൗഡർ കിട്ടും, പല നല്ല കമ്പനികളിലേക്ക് കിട്ടും. ഇവിടെ ഇത് ഇച്ചിരി ചീപ്പുമാണ്, നമ്മുടെ നാട്ടിലേക്കാളും ചീപ്പുമാണ് ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് വർക്കൗട്ട് ചെയ്യുന്ന ദിവസങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ. വർക്കൗട്ട് കഴിയുമ്പോൾ ഒരു സ്കൂപ്പ്, പിന്നെ രാത്രി ചിലപ്പോൾ കിടക്കുമ്പോൾ ഒരു സ്കൂപ്പ്, അങ്ങനെ രണ്ട് സ്കൂപ്പേ കഴിക്കാറുള്ളൂ. വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രം, ഇല്ലാത്തപ്പോൾ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇത് കാര്യം നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതൽ എനർജി ആവശ്യമുണ്ട്, അപ്പോൾ അതിനുവേണ്ടി കഴിക്കുന്നതാണ്. ഒന്നിവിടെ നിൽക്കുമോ, അവിടെ നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെ, അപ്പോൾ ഇതാണ് സംഭവം. ഇതുപോലെ വൺ സ്കൂപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും 10 കൊല്ലമായി ജിമ്മിൽ പോയി തുടങ്ങിയിട്ട്, 2010 തൊട്ട്. ഞാൻ ശരിക്കും പോകാൻ തുടങ്ങിയ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു അതിന് മുന്നേ 2009 2008 എനിക്ക് ഒരേ മാസം, അത് ഒക്ടോബറിലും കാണാൻ തോന്നുന്നു, രണ്ട് കൊല്ലം വൈറൽ ഫീവർ വന്നിട്ട് ഞാൻ ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്ന് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പം അതിനുശേഷമാണ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ യോഗയൊക്കെ ചെയ്യാൻ നോക്കി. പക്ഷേ യോഗയൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എൻ്റെ ശരീരത്തിന് അത് സൂക്ഷിക്കുന്നില്ല എന്ന് തോന്നി. പിന്നെയാണ് കുറച്ചുകൂടെ വിയർക്കുന്ന പരിപാടിയായ ജിമ്മിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ജിം എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ജിമ്മ് തുടങ്ങി. പിന്നെ കഴിഞ്ഞ 10 കൊല്ലമായിട്ട്, പക്ഷേ ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ ഇച്ചിരികൂടെ സ്ട്രിക്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ വറുത്തതും പൊരിച്ചൊന്നും തുടത്തില്ല, മീന് ഇറച്ചിയൊക്കെ പുഴുങ്ങിയേ കഴിക്കുള്ളൂ, മസാല ഇടാതെ കഴിക്കുള്ളൂ, അങ്ങനെ പല പല ഇതായിരുന്നു. ചിലപ്പോൾ 5-6 ദിവസം വരെ, വീക്ക്ലി 6 ദിവസം വരെ വർക്കൗട്ട് ചെയ്യുന്ന ദിവസമുണ്ട്. ഇപ്പോൾ അത്രയൊന്നുമില്ല, ഇച്ചിരി കുറഞ്ഞു. ഇപ്പം 3-4 ഡേയ്സ് ആണ് മാക്സിമം ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നമ്മുടെ ലോക്ക്ഡൗൺ കാലത്തെ, ലോക്ക്ഡൗണിന് ശേഷം ഇവിടുത്തെ ജിമ്മിലെ കുറച്ച് കാര്യങ്ങളും, ജിമ്മ് എങ്ങനെയാണ് ലോക്ക്ഡൗണിന് ശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കാനും, പിന്നെ എൻ്റെ വർക്കൗട്ടിൻ്റെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ കാണിക്കാനുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഒരു ബൈ പറഞ്ഞേ, ഒരു ബൈ പറഞ്ഞു ബൈ.